ചിരിക്കുമ്പോഴുള്ള ഒരു അഭംഗിയേക്കാൾ മോണെ ഇറക്കം മൂലമുണ്ടാകുന്ന പല്ലുപുളിപ്പും വേദനയും ആളുകളെ ചെറുതൊന്നുമല്ല വലയ്ക്കുന്നത്. നിങ്ങളുടെ അഭ്യർത്ഥന പ്രകാരം ഇന്ന് നമ്മുടെ വിഷയം മോണെ ഇറക്കം കാരണങ്ങളും പരിഹാരങ്ങളുമാണ്. ഞാൻ ഡോക്ടർ ഷമി. വീഡിയോ ആദ്യമായി കാണുന്നവർ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ കൃത്യസമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. മോണയിറക്കത്തിനുള്ള പ്രധാനപ്പെട്ട 10 കാരണങ്ങളും അതുപോലെ ഇന്ന് നിലവിലുള്ള ആധുനിക ചികിത്സാ വിധികളെ പറ്റിയുള്ള വിശദമായ വിവരവുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. വീഡിയോ പൂർണ്ണമായും കാണുവാൻ എല്ലാവരും ശ്രദ്ധിക്കുക. എന്താണ് ഗം റിസഷൻ അഥവാ മോണയിറക്കം? പല്ലിന് ചുറ്റുമുള്ള ടിഷ്യു പുറകിലോട്ട് വലിയുകയും തൽഫലമായി പല്ലിന്റെ കൂടുതൽ ഭാഗങ്ങൾ വെളിവാകുകയും പല്ലിന്റെ വേര് വെളിവാകുകയും ചെയ്യുന്ന പ്രക്രിയ അല്ലെങ്കിൽ അവസ്ഥയാണ് ഗം റിസഷൻ എന്ന് പറയുന്നത്. മോണയിറക്കം സംഭവിക്കുമ്പോൾ പല്ലുകൾക്കും ഗം ലൈനിനും ഇടയിൽ പോക്കറ്റ്സ് അഥവാ വിടവുകൾ പ്രത്യക്ഷപ്പെടും. ഈ പോക്കറ്റ്സ് കൂടുതൽ ബാക്ടീരിയകൾ പെരുകുന്നതിന് കാരണമാകും. യഥാസമയത്ത് ചികിത്സിച്ചില്ലെങ്കിൽ പല്ലുകളെയും ടിഷ്യൂവിനെയും മാത്രമല്ല അതിനോടനുബന്ധിച്ച അസ്ഥികളെയും ഇത് സാരമായി തന്നെ ബാധിക്കും. ഇതൊരു പക്ഷേ പല്ല് നഷ്ടമാകുന്നതിന് കാരണമായേക്കാം. ഒരു സാധാരണ ദന്ത പ്രശ്നമാണ് ഗം റിസഷൻ. ഇതൊരു ക്രമേണ സംഭവിക്കുന്ന പ്രക്രിയ ആയതിനാൽ തന്നെ പല ആളുകളും തങ്ങൾക്ക് ഗം റിസഷൻ ഉണ്ട് എന്ന് അതിന്റെ ആരംഭഘട്ടത്തിൽ തിരിച്ചറിയുന്നില്ല. ഗം റിസഷന്റെ ആദ്യ അടയാളങ്ങൾ പ്രധാനമായും രണ്ടെണ്ണമാണ്. ആദ്യത്തേത് പല്ലുകളുടെ സംവേദന ക്ഷമതയാണ്, അതായത് പല്ലു പുളിപ്പ് സെൻസിറ്റിവിറ്റി. 2, അല്ലെങ്കിൽ പല്ലുകൾ കൂടുതൽ നീളമുള്ളതായി കാണപ്പെടുന്നു. തങ്ങൾക്ക് മോണയിറക്കം സംഭവിക്കുന്നു എന്നറിയുമ്പോൾ ആളുകൾ അത് അവഗണിക്കാൻ തയ്യാറാകാറില്ല. അതിനു വേണ്ടിയുള്ള പരിഹാര മാർഗങ്ങളെ കുറിച്ച് അവർ വ്യാകുലരായിരിക്കും. മോണ നന്നാക്കാനും കോംപ്ലിക്കേഷൻസ് ഒഴിവാക്കുവാനും കഴിയുന്ന നിരവധി ചികിത്സാ വിധികൾ ഇന്ന് നിലവിലുണ്ട്. മോണയിറക്കം എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? മോണ കുറയാൻ കാരണമാകുന്ന പ്രധാനപ്പെട്ട 10 കാരണങ്ങൾ നമുക്ക് നോക്കാം. 1, പെരിയോഡോണ്ടൽ ഡിസീസ്. പെരിയോഡോണ്ടൽ ഡിസീസ് അഥവാ മോണപ്പഴുപ്പിനെ സംബന്ധിച്ച് മുമ്പ് നമ്മൾ അപ്ലോഡ് ചെയ്ത വീഡിയോ കണ്ടവർക്ക് വ്യക്തമായൊരു ധാരണയുണ്ടായിരിക്കാം. ഇത്തരത്തിലുള്ള ഈ ഇൻഫെക്ഷനുകൾക്ക് പിന്നിലെ കാരണഹേതുക്കൾ ബാക്ടീരിയകളാണ്. ഇവ മോണയെയും അതിനു ചുറ്റുമുള്ള കലകളെയും മാത്രമല്ല അതിനോടനുബന്ധിച്ച അസ്ഥികളെയും സാരമായി തന്നെ ബാധിക്കുന്നു. 2, നിങ്ങളുടെ ജീനുകൾ. ചില ആളുകൾക്ക് മോണ രോഗങ്ങൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിന് പിന്നിലെ കാരണം അവരുടെ ചില ജീനുകളാണ്. വാസ്തവത്തിൽ പഠനങ്ങൾ കാണിക്കുന്നത് ജനസംഖ്യയുടെ 30% ആളുകളും ശരിയായ രീതിയിൽ പല്ലുകളെ പരിപാലിച്ചിട്ടും ചില ജനിതക കാരണങ്ങൾ മോണ രോഗത്തിന് അടിമകളാകുന്നു എന്നതാണ്. 3, അഗ്രസീവ് ബ്രഷിംഗ്. വളരെ കഠിനമായോ തെറ്റായ രീതിയിലോ ആണ് ബ്രഷ് ചെയ്യുന്നതെങ്കിൽ ഇത് ഇനാമൽ ക്ഷയിക്കുന്നതിനും മോണ ഇറങ്ങുന്നതിനും കാരണമായേക്കാം. പല്ലുകളുടെ ആരോഗ്യത്തിന് വേണ്ടിയുള്ള ശരിയായ ബ്രഷിംഗ് രീതിയെ സംബന്ധിച്ചൊരു വീഡിയോ ഈ ചാനലിൽ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്കാണ് മുകളിൽ നൽകിയിരിക്കുന്നത്. 4, ദന്ത പരിചരണത്തിൽ വരുത്തുന്ന വീഴ്ചകൾ. അപര്യാപ്തമായ ബ്രഷിംഗ് ഫ്ലോസിംഗ് ടെക്നിക്കുകൾ, ആന്റി ബാക്ടീരിയൽ മൗത്ത് വാഷസുകളുടെ ഉപയോഗങ്ങൾ തുടങ്ങിയവ പല്ലുകളിൽ ഫലകങ്ങൾ അഥവാ പ്ലാക്കുകൾ അടിയുന്നതിന് കാരണമാകുന്നു. ഇതൊരു വ്യക്തിയെ മോണ രോഗത്തിലോട്ടും മോണ ഇറക്കത്തിലോട്ടും നയിക്കും. ഇങ്ങനെ അടിയുന്ന ഫലകങ്ങൾ ഒരു ഡെന്റൽ സ്കെയിലിംഗ് അല്ലെങ്കിൽ ക്ലീനിങ്ങിലൂടെ നീക്കം ചെയ്യാൻ സാധിക്കുന്നതാണ്. അഞ്ചാമത്തെ കാരണം ചില ഹോർമോണുകളുടെ സാന്നിധ്യമാണ്. ഈ ഹോർമോൺ ലെവലിലുള്ള മാറ്റങ്ങൾ എസ്പെഷ്യലി സംഭവിക്കുന്നത് സ്ത്രീകൾക്കാണ്. പ്രായപൂർത്തിയാകുക, ഗർഭം, ആർത്തവ വിരാമം തുടങ്ങിയ സാഹചര്യങ്ങളിൽ ഫീമെയിൽ ഹോർമോൺസിന്റെ ലെവലുകളിൽ വരുന്ന ഏറ്റക്കുറച്ചിലുകൾ മോണയെ കൂടുതൽ സെൻസിറ്റീവ് ആക്കുകയും മോണ ഇറക്കത്തിന് ഇരയാക്കുകയും ചെയ്യുന്നു. 6, പുകയിലയുടെ ഉപയോഗം. പുകയില ഉപയോഗിക്കുന്നവർക്ക് പല്ലുകളിൽ ഒട്ടിപ്പിടിക്കുന്ന ഫലകങ്ങൾ അഥവാ സ്റ്റിക്കി ഫ്ലാക്സ് ഉണ്ടാകാനുള്ള സാധ്യത വളരെ ഏറെയാണ്. ഇവ നോർമൽ ബ്രഷിംഗിലൂടെ നീക്കം ചെയ്യാൻ പ്രയാസമാണ്. ഇവയും മോണ ഇറക്കത്തിന് പിന്നിലെ ഒരു കാരണമായി ഭവിച്ചേക്കാം. 7, പല്ലു കടിക്കുന്ന ശീലമാണ്.
ക്ലെൻസിങ് ഓഫ് ടീത്ത് അഥവാ ബ്രക്സിസം ഒരുപാട് കോംപ്ലിക്കേഷനുകൾ ഉണ്ടാക്കുന്ന ഒരു ശീലമാണ്. തങ്ങൾക്ക് പല്ല് കടിക്കുന്ന ശീലമുണ്ടെന്ന് ചിലർ അവയറായിരിക്കത്തില്ല. കാരണം അവർ രാത്രിയിൽ ഉറക്കത്തിൽ പല്ല് കടിക്കുന്നവരായിരിക്കാം. മാനസിക സമ്മർദ്ദം ഉൾപ്പെടെ നിരവധി കാരണങ്ങൾ പല്ലുകടിക്ക് പിന്നിലുണ്ട്. പല്ല് കടിക്കുമ്പോൾ വളരെയധികം ഫോഴ്സ് പല്ലുകളിൽ ചെലുത്തുന്നത് കൊണ്ട് തന്നെ ഇത് മോണയിറക്കത്തിന് കാരണമാകുന്നു. എട്ടാമത്തെ കാരണം, ക്രൂക് ടീത്ത്. വളഞ്ഞ പല്ലുകൾ, തുല്യമായ രീതിയിൽ ഒത്തുചേരാത്ത പല്ലുകൾ, ശരിയായ രീതിയിലല്ലാത്ത ബൈറ്റ് തുടങ്ങിയ സാഹചര്യങ്ങളിൽ ശക്തിയായ ഫോഴ്സ് മോണയിലും എല്ലുകളിലും ചെലുത്തപ്പെടുകയും അവ മോണയിറക്കത്തിലോട്ട് കാരണമാവുകയും ചെയ്യും. ബോഡി പ്യോസിംഗ് ഓഫ് ലിപ് ആൻഡ് ടങ്. ചുണ്ടും നാക്കും തുളയ്ക്കുമ്പോൾ അവ മോണയുടെ കലകളെ ക്ഷയിപ്പിക്കുകയും മോണയിറക്കത്തിലോട്ട് നയിക്കുകയും ചെയ്യും. മോണയിറക്കത്തിന് പിന്നിലെ പത്താമത്തെ കാരണം ചില ഓർത്തഡോണ്ടിക് ട്രീറ്റ്മെന്റുകളാണ്. പല്ലിൽ കമ്പിയിടുന്നതിന്റെ തൽഫലമായി ചിലർക്ക് മോണയിറക്കങ്ങൾ റിപ്പോർട്ട് ചെയ്ത് കാണപ്പെടുന്നു. ഗം റിസഷൻ എങ്ങനെ ചികിത്സിക്കും? മിതമായ ഗം റിസഷന് ഡീപ് ക്ലീനിംഗ് റെക്കമെൻഡ് ചെയ്യും. ഗം ലൈനിനു താഴെ പല്ലുകളിലും റൂട്ട് പ്രതലങ്ങളിലും പറ്റി പിടിച്ചിരിക്കുന്ന ഇത്തരത്തിലുള്ള ഫലകങ്ങളെ നീക്കം ചെയ്യുവാൻ ഇങ്ങനെ ആഴത്തിൽ വൃത്തിയാക്കുന്നതിലൂടെ സാധിക്കും. ബാക്ടീരിയ അടിയുന്നത് കുറയ്ക്കുന്നതിന് വേണ്ടി വെളിവായി നിൽക്കുന്ന റൂട്ട് സർഫസുകൾ സ്മൂത്തൻ ചെയ്യാവുന്നതാണ്. പിന്നീടും അവശേഷിക്കുന്ന ബാക്ടീരിയകളെ നീക്കം ചെയ്യുന്നതിന് വേണ്ടി ആന്റിബയോട്ടിക്കുകൾ ഉപയോഗിക്കാവുന്നതാണ്. ഒരു പരിധിയിൽ കൂടുതൽ ഗം റിസഷൻ വർദ്ധിക്കുകയും സങ്കീർണ തലത്തിലോട്ട് എത്തിപ്പെടുകയും ചെയ്യുമ്പോൾ ആ സാഹചര്യത്തിൽ ഡീപ് ക്ലീനിങ്ങിലൂടെ പ്രശ്നപരിഹാരം സാധ്യമാകണമെന്നില്ല. അപ്പോൾ കേടുപാടുകൾ നീക്കം ചെയ്യാൻ മോണയുടെ ശസ്ത്രക്രിയ ആവശ്യമായി വന്നേ. ഗം റിസഷൻ ട്രീറ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ശസ്ത്രക്രിയകൾ ഏതെല്ലാമാണ്? ഫസ്റ്റ് വൺ, ഓപ്പൺ ഫ്ലാപ്പ് സ്കെയിലിംഗ് ആൻഡ് റൂട്ട് പ്ലാനിംഗ്. ഈ ചികിത്സാ രീതിയിൽ ദന്തരോഗ വിദഗ്ധൻ അല്ലെങ്കിൽ പെരിയോഡോണ്ടിസ്റ്റ് രോഗം ബാധിച്ച മോണയുടെ കലകളെ ചികിത്സിക്കുകയും പോക്കറ്റുകളിൽ അടിഞ്ഞിരിക്കുന്ന ദോഷകരമായ ബാക്ടീരിയകളെ നീക്കം ചെയ്യുകയും ചെയ്യുന്നു. ശേഷം പോക്കറ്റ്സ് ഇല്ലാതാക്കുകയോ അവയുടെ വലിപ്പം കുറയ്ക്കുകയോ ചെയ്യുന്നു. രണ്ടാമത്തെ ഒരു ചികിത്സാ രീതിയാണ് റീജനറേഷൻ അഥവാ പുനരുജ്ജീവിപ്പിക്കൽ. മോണയിറക്കത്തിന്റെ ഭാഗമായി എല്ലുകൾ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലുകളെയും കലകളെയും പുനരുജ്ജീവിപ്പിക്കുവാനുള്ള പ്രക്രിയയാണ് ഇത്. ഇതിനായി ഒരു പുനരുൽപാദന വസ്തു ഉപയോഗിക്കുന്നു. തുടർന്ന് മോണയുടെ ആ പ്രദേശത്തെ എല്ലും ടിഷ്യൂവും സ്വാഭാവികമായി തന്നെ റീജനറേറ്റ് ചെയ്യപ്പെടും. മൂന്ന്, സോഫ്റ്റ് ടിഷ്യൂ ഗ്രാഫ്റ്റ്. മോണയുടെ ടിഷ്യൂ ഗ്രാഫ്റ്റ് നടപടികൾ പലതരമുണ്ട്. എന്നാൽ സാധാരണയായി ഉപയോഗിക്കുന്നതിനെ കണക്റ്റീവ് ടിഷ്യൂ ഗ്രാഫ്റ്റ് എന്ന് പറയപ്പെടുന്നു. ഈ പ്രക്രിയയിൽ നിങ്ങളുടെ ചർമ്മത്തിൽ നിന്നുള്ള ഒരു ഫ്ലാപ്പ് അണാക്കിൽ നിന്നോ മറ്റോ മുറിച്ചെടുക്കുകയും അവ പിന്നീട് നിങ്ങളുടെ മോണയിലോട്ട് തുന്നി പിടിപ്പിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ പലതരത്തിലുള്ള ഗ്രാഫ്റ്റ് ഫ്ലാപ്പ് സർജറികൾ ഇന്ന് നിലവിലുണ്ട്. നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന ഏറ്റവും മികച്ച ചികിത്സാവിധി ഏത് എന്ന് നിർണ്ണയിക്കുവാൻ നിങ്ങളുടെ ദന്തരോഗ വിദഗ്ധന് മാത്രമേ സാധിക്കുകയുള്ളൂ. മോണയിറക്കം സംഭവിച്ചതിന് ശേഷം എങ്ങനെ അതിനെ ട്രീറ്റ് ചെയ്യാമെന്ന് നമ്മൾ ഇതുവരെ കണ്ടു. ഇനി എങ്ങനെയാണ് മോണയിറക്കം വരാതെ നമ്മൾക്ക് സൂക്ഷിക്കുവാൻ സാധിക്കും? മോണയിറക്കം തടയാനുള്ള ഏറ്റവും നല്ല മാർഗം നിങ്ങളുടെ വായയെ നന്നായി പരിപാലിക്കുക, ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. എല്ലാ ദിവസവും പല്ല് തേക്കുകയും ഫ്ലോസിംഗ് ചെയ്യുകയും ചെയ്യുക. ചെയ്യുമ്പോൾ പ്രോപ്പർ ആയിട്ടുള്ള രീതി തന്നെ ഫോളോ ചെയ്യുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ശരിയായ രീതിയിലുള്ള ബ്രഷിംഗ് ടെക്നിക്കും ഫ്ലോസിംഗ് ടെക്നിക്കും ഇതിനു മുമ്പ് ഈ ചാനലിലൂടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അവയുടെ ലിങ്കുകൾ മുകളിൽ നൽകും. ഒരു ഡെന്റിസ്റ്റിനെ വർഷത്തിൽ 2 തവണയെങ്കിലും വിസിറ്റ് ചെയ്യുക. ഒരു ഡെന്റൽ എക്സാമിനേഷനിലൂടെ നിങ്ങളുടെ വായിലുണ്ടാകുന്ന വ്യതിയാനങ്ങൾ ആദ്യഘട്ടത്തിൽ തന്നെ കണ്ടെത്തുവാനും അതിനുള്ള ചികിത്സ നേടാനും സാധിക്കുന്നതാണ്. ബ്രഷുകൾ തിരഞ്ഞെടുക്കുമ്പോൾ സോഫ്റ്റ് അല്ലെങ്കിൽ മീഡിയം ബ്രഷുകൾ തന്നെ സെലക്ട് ചെയ്യുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ദന്തവിന്യാസത്തിലോ കടിയിലോ വ്യതിയാനങ്ങൾ കാണപ്പെട്ടാൽ തീർച്ചയായും ദന്ത സഹായം തേടുക. പുകവലി പോലുള്ള അൺഹെൽത്തി ഹാബിറ്റ്സ് ഒഴിവാക്കുക. ഹെൽത്തി ഡയറ്റ് ശീലമാക്കുക. വായിലെ മാറ്റങ്ങൾ നിരീക്ഷിക്കുക. പല്ലുകളെ നന്നായി പരിപാലിക്കുക.
അതിലൂടെ ആരോഗ്യകരമായ ഒരു പുഞ്ചിരി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കിയത് മോണയിറക്കത്തിന് പിന്നിലെ കാരണങ്ങളും അതിൻ്റെ പരിഹാര മാർഗങ്ങളുമാണ്. മോണയുടെ ആരോഗ്യത്തിനും ദന്ത സംരക്ഷണത്തിനുമായി നിരവധി വീഡിയോകൾ ഇതിനകം തന്നെ ഈ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. വീഡിയോകൾ കാണാത്തവർ തീർച്ചയായും ചാനൽ വിസിറ്റ് ചെയ്ത് ആ ഉപയോഗപ്രദമായ വീഡിയോകളും കാണുവാൻ ശ്രദ്ധിക്കുക. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും മടിക്കാതെ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലോട്ടും ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണും വരെ ബൈ.